Hello dear friends, welcome back to my channel. Any doubts? നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊന്നും എത്ര കളിക്കാൻ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുത്താലും മതിയാകില്ല അല്ലേ? അവർ വീണ്ടും പുതിയതിനായിട്ട് വീണ്ടും തിരക്ക് കൂട്ടിക്കൊണ്ടിരിക്കും. വാങ്ങിയതാണെങ്കിൽ പെട്ടെന്ന് നശിപ്പിച്ച് കളയുകയും ചെയ്യും. മക്കളുടെ കളിക്കുന്ന സാധനങ്ങൾക്കൊക്കെ ഓൺലൈനിലാണെങ്കിലും കടകളിലാണെങ്കിലും ഭയങ്കര വിലയാണ്. അപ്പോൾ നമുക്ക് തന്നെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ അവർക്ക് ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് കളിക്കാൻ എന്തെങ്കിലുമൊക്കെ ആവുകയും ചെയ്യും. കൂടാതെ നമ്മുടെ പൈസയും ലാഭിക്കാൻ കഴിയും. അപ്പോൾ ഇന്ന് നമ്മുടെ കുഞ്ഞു മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു പസിൽസാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ജിഗ്സോ പസിൽ. ഇതുണ്ടാക്കാനായിട്ട് നമുക്കൊന്നും എക്സ്ട്രാ വാങ്ങിക്കേണ്ട ആവശ്യം തന്നെ ഇല്ല. നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് നമുക്ക് ജിഗ്സോ പസിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇത്തരം പസിൽസൊക്കെ നമ്മുടെ കുഞ്ഞു മക്കൾക്ക് കൊടുക്കുന്നത് അവരുടെ ബുദ്ധി വികാസത്തിനൊക്കെ ഒത്തിരി ഗുണകരമാണ്. എല്ലാ പ്രായത്തിലുള്ള കുട്ടികൾക്കും ഇങ്ങനെ പസിൽസ് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് ഒരു കാർഡ്ബോർഡിൻ്റെ പീസ് വേണം. ഞാനൊരു ഒരു സൈഡ് വൈറ്റ് ആയിട്ടുള്ള ഒരു കാർഡ്ബോർഡ് പീസ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു ചിത്രം, എന്തെങ്കിലും ഒരു പിക്ചറാണ്. അതിൽ നമുക്ക് കളർ ചെയ്തിട്ടാണ് നമ്മൾ അതിലൊട്ടിച്ച് ഉണ്ടാക്കുന്നത്. ഇത് നമുക്ക് ചിത്രം വരച്ചെടുക്കാം. ഞാൻ എൻ്റെ മോൻ്റെ കയ്യിൽ തന്നെ അവന് കുത്തി വരച്ച ഒരു പേപ്പർ ഉണ്ടായിരുന്നു അവൻ്റെ കളറിംഗ് ബുക്കിലുള്ളത്. ഇനി അത് ഏതായാലും ഉപയോഗിക്കാൻ പോകുന്നില്ല, അപ്പോൾ ഞാൻ അത് തന്നെ എടുത്തു. മോൻക്ക് കളർ ചെയ്യാനൊന്നും അങ്ങനെ ഇഷ്ടമല്ല. അപ്പോൾ കളറിംഗ് ബുക്കിൽ അവിടെ ആയിട്ട് ഓരോ പേജിൽ അങ്ങനെ കുത്തി വരച്ച് വെക്കും. പിന്നീട് അതിൽ തൊട്ട് നോക്കുക കൂടി ചെയ്യില്ല. അപ്പോൾ ഞാൻ ആ പേപ്പർ ഇന്ന് എടുത്തു. പിന്നെ നമുക്കൊരു ഫെവിക്കോൾ ആവശ്യമുണ്ട്. ഫെവിക്കോൾ ഏത് ഗമ്മായാലും കുഴപ്പമില്ല, ഞാൻ ഫെവിക്കോളാണ് എടുത്തിട്ടുള്ളത്. അതേപോലെ സ്കെയിൽ വേണം. പിന്നെ നമുക്കൊരു പെൻസിലും ആവശ്യമുണ്ട്. പിന്നെ കളർ ചെയ്യാനായിട്ട് കളേഴ്സും വേണം. ഞാൻ മാർക്കർ കളറാണ് എടുത്തിട്ടുള്ളത്. ഈ കളർ ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ്, ഫേബർ കാസ്റ്റലിൻ്റെ. ഇത് നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഞാൻ കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഓൺലൈനിലാണ് അത്യാവശ്യം ലാഭമായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കളർ ചെയ്യാം. അത് ഈ പേപ്പറിൽ നമുക്ക് കളർ ചെയ്യണം. നമ്മുടെ ഇഷ്ടമുള്ള എന്ത് കളറും കൊടുക്കാം. കുട്ടികൾക്ക് അട്രാക്റ്റീവ് ആയിട്ടുള്ള കുറച്ച് നല്ല കളർഫുള്ളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ ഇങ്ങനെ ഒരു പേപ്പർ ഉണ്ടായത് കൊണ്ടാണ് ഇത് വെച്ച് ചെയ്യുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് എന്ത് ചിത്രവും വരച്ചിട്ട് ഇതേപോലെ കളർ ചെയ്തിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് കളർ ചെയ്ത് തുടങ്ങാം. ഞാനിതൊക്കെ ചെയ്യുമ്പോൾ മോന് കൂടെ തന്നെ അവിടെ ഇന്നെല്ലാം നോക്കുന്നുണ്ട്. ഞാൻ അവനെ കൂടെ പിടിച്ചിരുത്തിയിട്ടുണ്ട്. അവരെ കൂടി ഇത് ചെയ്യുമ്പോൾ നമ്മുടെ കൂടെ കൂട്ടുക എന്ന് അവർക്കും ഇത് ഒന്ന് പഠിക്കാനൊക്കെ നല്ലതാണ്. അവർ നന്നായിട്ട് ശ്രദ്ധിക്കും. നമ്മൾ ചെയ്യുന്നതൊക്കെ നന്നായിട്ട് വാച്ച് ചെയ്യുന്നുണ്ടാകും. പിന്നെ അവനക്കാണെങ്കിൽ ഇങ്ങനെ കളർ ചെയ്യുന്നതിനേക്കാളും പഠിക്കുന്നതിനേക്കാളും എഴുതുന്നതിനേക്കാളൊക്കെ ഇങ്ങനത്തെ എന്തെങ്കിലും ഒക്കെ വെട്ടാനും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ ഞാനിപ്പോൾ മുഴുവനായിട്ടും കളർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിലുള്ള വൈറ്റ് ഭാഗത്ത് ഞാൻ ഒരു ഓറഞ്ച് ക്രയോൺ ഉപയോഗിച്ചിട്ട് കളർ ചെയ്തതാണ്. അവന് അവിടെ ഒരു ഓറഞ്ച് മാർക്കൊക്കെ വരച്ചിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അവിടെ ഓറഞ്ച് ക്രയോൺസ് യൂസ് ചെയ്തത്. നമുക്ക് അപ്പുറത്തെ സൈഡിൽ നന്നായിട്ട് ഗമ്മ് തേച്ച് കൊടുക്കാം. ഫുൾ ഭാഗത്തും നന്നായിട്ട് കവർ ചെയ്ത് വേണം തേക്കാനായിട്ട്. കാരണം നമ്മളിത് കട്ട് ചെയ്യാനുള്ളതാണ്. അപ്പോൾ പിന്നെ അത് പോരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്നായിട്ട് കവർ ചെയ്യേണ്ടതാണ്. ബാക്കിൽ അവൻ കളർ ചെയ്ത ഒരു പിക്ചറാണ് കാണുന്നത്. ഇങ്ങനെയൊക്കെയാണ് അവൻ്റെ കളറിങ്. ഇപ്പോൾ ഞാൻ ഫുള്ളായിട്ട് തേച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കാർഡ്ബോർഡിൻ്റെ ഒരറ്റത്തായിട്ട് നമുക്കിത് ഒട്ടിച്ച് കൊടുക്കാം. ഫുള്ളായിട്ട് കവർ ചെയ്ത് ഒട്ടിച്ചെടുക്കണം. ഞാൻ ഫുള്ളായിട്ടൊന്ന് ഒട്ടിച്ച് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. പ്രസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യണം, ആ ഭാഗം നമുക്ക് വെട്ടിയെടുക്കണം. ഒരു സിസർ ഉപയോഗിച്ചിട്ട് ഒന്ന് വെട്ടിയെടുക്കണം. ഞാൻ സിസർ പിടിക്കലൊക്കെ ലെഫ്റ്റ് ഹാൻഡ് വെച്ചിട്ടാണ്. കാണുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, പക്ഷെ നമുക്കൊന്നും അങ്ങനെയൊന്നും ഫീൽ ചെയ്യാറില്ല. നമുക്കിത് ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുക്കാം.
ഇപ്പോൾ കട്ട് ചെയ്തിട്ട് നമുക്ക് ആവശ്യമുള്ള ഇത് കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതി നമുക്ക്. ബാക്കിൽ വൈറ്റ് ആയതുകൊണ്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. ചിത്രവും നല്ല കളർഫുൾ ആയതുകൊണ്ട് മക്കൾക്ക് നല്ല ഇഷ്ടപ്പെടും. നമുക്കിതിൽ നമുക്ക് വേണ്ട എങ്ങനെയാണ് പാറ്റേൺ അതൊന്ന് വരച്ച് കൊടുക്കണം. ഇതിനായിട്ട് ഫസ്റ്റ് നമുക്കിതൊന്ന് മെഷർ ചെയ്യണം. ഇതിൻ്റെ ലെങ്ത്തും വിഡ്ത്തും വശങ്ങളൊക്കെ എത്ര ഉണ്ടെന്ന് ഒന്ന് അളന്ന് നോക്കണം. അതിനനുസരിച്ച് നമുക്ക് ഒരേപോലുള്ള പീസുകളാണ് ആക്കേണ്ടത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അളവെടുക്കുന്നത്. സ്കെയിൽ വെച്ചിട്ട് എത്രയാണ് അതിൻ്റെ നീളം വീതിയൊക്കെ ഒന്ന് അളന്ന് നോക്കുകയാണ്. എന്നിട്ട് നമുക്ക് അതിനനുസരിച്ചിട്ട് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇത് പീസാക്കാവുന്നതാണ്. ചെറിയ കുട്ടികൾക്കാണെങ്കിൽ ഒരു 4 പീസൊക്കെ ആക്കിയിട്ടാണ് മുറിക്കുന്നതാണ് നല്ലത്. അവരുടെ വലുപ്പത്തിനനുസരിച്ച് ഒരു 3 വയസ്സൊക്കെയുള്ള കുട്ടികൾക്ക് വലിയ പീസാക്കി മുറിക്കുന്നതായിരിക്കും നല്ലത്. വലുപ്പം കൂടുന്നതിനനുസരിച്ച് നമുക്കതിൻ്റെ എണ്ണവും കൂട്ടാം. ഞാനിങ്ങനെ എല്ലാതും ഓരോ സ്ക്വയറായിട്ട് വരച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിൽ നമുക്ക് വേണ്ടതുപോലെ ഡിസൈൻ ചെയ്തെടുക്കാം. എങ്ങനെയൊക്കെയാണ് വേണ്ടതെന്ന് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാം. ഞാൻ എൻ്റെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കുകയാണ്, വരച്ചെടുക്കുകയാണ്. നിങ്ങൾക്കും നിങ്ങളുടെ ഇഷ്ടം നോക്കിയിട്ടാണ് ഇത് ചെയ്യേണ്ടത്. അതേപോലെ കുട്ടികളുടെ പ്രായത്തിനനുസരിച്ച് നിങ്ങൾ ചെറിയ കുട്ടികളാണെങ്കിൽ അവർക്ക് ഒരു 4 പീസുള്ളതാക്കി മുറിച്ച് കൊടുത്താൽ മതി. അതേപോലെ അവരുടെ സ്കില്ലൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ച് നമുക്ക് ഇതിൻ്റെ എണ്ണൊക്കെ കൂട്ടി കൊടുക്കാം. നമുക്ക് എപ്പോൾ വേണം ഓരോ ഏജിനനുസരിച്ച് നമുക്ക് അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അത്ര ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാനിത് കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കട്ട് ചെയ്യാൻ അറിയാത്ത ഒരാൾ കട്ട് ചെയ്യുന്നത് പോലെ തോന്നുമായിരിക്കും. ഞാൻ ലെഫ്റ്റ് ഹാൻഡ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഒരുപാട് പേര് പറയാറുണ്ട് കട്ട് ചെയ്യുന്നതിനെ പറ്റിയിട്ടൊക്കെ. അപ്പോൾ ഇതാ ജിഗ്സോ പസിൽ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ല? ഇതുണ്ടാക്കാനായിട്ട് നമുക്കൊരു 15 മിനിറ്റ് പോലും ആവശ്യമില്ല. ഞാൻ വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പുറത്ത് നിന്ന് നമുക്ക് ഇങ്ങനെ ഒരു പസിൽ മേടിക്കണമെങ്കിൽ തന്നെ നമുക്കൊരു 100 രൂപ 200 രൂപയുടെ മേലെ ചിലവ് വരുന്നതാണ്. ഇത് എത്ര ഈസി ആയിട്ട് നമുക്ക് ഒരു ചിലവും ഇതിന് കാര്യമായിട്ടൊന്നും തന്നെ വന്നിട്ടില്ല. എത്ര ഈസി ആയിട്ടാണല്ലേ ഇത് ഉണ്ടാക്കിയെടുത്തത്. ഞാനിത് ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കുകയാണ്. ബൈൻഡ് ആവുന്നില്ലേ എന്നൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇത് കട്ട് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ ഇതിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് വെക്കണം. എന്നാലും മക്കൾക്ക് ആ ചിത്രം നോക്കിയിട്ട് ഇത് ഉണ്ടാക്കാൻ കഴിയും. അപ്പോൾ അതിൻ്റെ ഒരു പിക്ചർ എന്തായാലും നമ്മൾ എടുത്ത് വെക്കണം. അപ്പോൾ കണ്ടില്ലേ എത്ര ഈസി ആയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു പസിൽ ഉണ്ടാക്കിയത്. മോൻക്കാണെങ്കിൽ ഒത്തിരി ഇഷ്ടമായി. ഇത് ഭയങ്കര കളർഫുള്ളുമാണ്. അത് കളിക്കാനായിട്ട് നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ ഞാൻ പിന്നെ അങ്ങനെ ക്രയോൺ വെച്ചിട്ടാണ് ചെയ്തത്. ഞാൻ ജസ്റ്റ് അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയതാണ്. നിങ്ങൾക്ക് എന്ത് കളർ വേണമെങ്കിലും യൂസ് ചെയ്തിട്ട് ചെയ്യാം. അക്രിലിക്കോ അല്ലെങ്കിൽ എന്ത് കളർ യൂസ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ അതിനനുസരിച്ച് അതിൻ്റെ ഭംഗി കൂടുകയേ ഉള്ളൂ. ഞാൻ ഇത് ക്രയോൺ വെച്ച് ചെയ്തുകൊണ്ട് അവിടെ വൈറ്റ് ആയിട്ടുണ്ട്. എന്നാലും അതിനൊരു ഭംഗിയുണ്ടല്ലേ. അപ്പോൾ ഇനി നിങ്ങളിങ്ങനെ ഒന്ന് മക്കൾക്ക് ഉണ്ടാക്കി കൊടുത്ത് നോക്കണം. അവരുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനൊക്കെ ബെസ്റ്റ് ആയിട്ടുള്ളതാണ്. പിന്നെ നമ്മുടെ കൂടെ നിന്ന് ചെയ്യുമ്പോൾ അവർക്കും ഇത് ഉണ്ടാക്കുന്നത് പഠിക്കാം. പിന്നീട് നമുക്ക് ബുദ്ധിമുട്ടേണ്ടി വരികയുമില്ല. ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.